ഡിയർ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ പ്രഷർ ക്യാപ്പ് എന്താണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു ആനിമേഷൻ കൂടി ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. എന്താണ് പ്രഷർ ക്യാപ്പ് എന്നുള്ള ആ ഒരു സിസ്റ്റത്തിൽ നമ്മുടെ റേഡിയേറ്ററിന് ടോപ്പിൽ വരുന്ന ഒരു നെക്കായിട്ടാണ് നമ്മൾ പ്രഷർ ക്യാപ്പിനെ അല്ലെങ്കിൽ അതിൻ്റെ ആ ഫില്ലർ ക്യാപ്പിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുക എന്നുള്ളതിൻ്റെ ചെറിയൊരു ആനിമേഷനാണ് നമ്മൾ ഈ ഒരു ഇതിൽ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതാണ് ഇത്, ഒരു പ്രഷർ ക്യാപ്പ്. ഇപ്പോൾ ഒരു പ്രഷർ ക്യാപ്പിന് താഴെ കണ്ടോ, നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയാം, ഇതിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് ഇത്. ഒരു പ്രഷർ വാൽവ് ഉണ്ടായിരിക്കും. ഓക്കെ, പ്രഷർ ക്യാപ്പിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഇത്, പ്രഷർ വാൽവ് എന്ന് പറയുന്നത്. ഞാൻ റൗണ്ട് ചെയ്തിട്ടുണ്ട്, ഒരു പ്രഷർ വാൽവ്. അതുപോലെ തന്നെ ഒരു സ്പ്രിംഗ് മെക്കാനിസം. ഇത് എന്തുണ്ട്, ആ ഒരു പ്രഷർ ക്യാപ്പിന് താഴെ വരുന്ന കാര്യങ്ങളാണ്. നമ്മൾ നോക്കുമ്പോൾ ജസ്റ്റ് ഒരു ടോപ്പ് മാതിരിയാണ് നമുക്ക് തോന്നുന്നതെങ്കിലും ഇത്രയും കാര്യങ്ങൾ എന്തുണ്ട് അതിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, പ്രഷർ ക്യാപ്പ് എന്നാണ് പേര് അല്ലേ. അപ്പോൾ തന്നെ നമുക്കറിയാം പ്രഷർ എന്നുള്ള ആ ഒരു വേർഡിനായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കും ഇതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളും വരിക എന്നുള്ളത്. ഞാനൊരു എക്സാമ്പിൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ നമ്മുടെ ലിക്വിഡ് ചൂടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താകും, അവിടെ പ്രഷർ കൂടുതലായിരിക്കും. നമ്മുടെ പ്രഷർ കുക്കറൊക്കെ കണ്ടില്ലേ, ഫുള്ള് ക്ലോസ്ഡ് ആണ് അല്ലേ. ഫുൾ ക്ലോസ്ഡ് ആയിരിക്കുമ്പോൾ നമ്മൾ താഴെ നിന്ന് ഹീറ്റ് കൊടുക്കണം. നമ്മൾ ഗ്യാസിൽ ഹീറ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വായുവിന് എവിടേക്കും പോകാൻ പറ്റാതെ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അവിടെ പ്രഷർ കൂടും അല്ലേ. ഒരു പരിധിയിൽ കൂടുതൽ പ്രഷറായി കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രഷർ ക്യാപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 15 PSI അതിൽ കൂടുതലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ പ്രഷർ ക്യാപ്പ് അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 15 PSIയിൽ കൂടുതലായി കഴിഞ്ഞാൽ ഈ പ്രഷർ ക്യാപ്പ് കണ്ടോ മുകളിലോട്ട് സഞ്ചരിക്കും. അങ്ങനെ മുകളിലോട്ട് സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം പ്രഷർ കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ ഒരു സ്പ്രിങ്ങിൻ്റെ ഫോഴ്സിനെതിരെ നമ്മുടെ കൂളൻ്റ്, നമ്മുടെ റേഡിയേറ്ററിലെ കൂളൻ്റ് എന്ത് ചെയ്യും, ഈ സ്പ്രിങ്ങിനെ മുകളിലോട്ട് തള്ളിയിട്ട് നീക്കും. നമുക്കറിയാം പ്രഷർ ക്യാപ്പിൻ്റെ സൈഡിൽ നമ്മളൊരു ട്യൂബ് വെച്ചിട്ട് വേറൊരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു എക്സ്പാൻഷൻ ടാങ്കിലേക്ക് ഒരു കണക്ഷൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആനിമേഷനാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക എല്ലാവരും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ലിക്വിഡ് ഉണ്ടോ മുകളിലോട്ട് പ്രഷർ ചെയ്തു. അപ്പോൾ ആ ഒരു എക്സ്പാൻഷൻ്റെ വാൽവിൻ്റെ ഓപ്പൺ ആയിട്ട് അതിൽ ലിക്വിഡ് എന്ത് ചെയ്തു, നമ്മുടെ എക്സ്പാൻഷൻ ടാങ്കിലേക്ക് എത്തി. ഓക്കെ, എക്സ്പാൻഷൻ ടാങ്കിലെത്തി. പ്രഷർ കൂടുന്ന ഒരു ടൈമിലാണ് ഇങ്ങനെ എക്സ്പാൻഷൻ ടാങ്കിലേക്ക് എന്ത് ചെയ്യാം, ആ ഒരു പ്രഷർ ക്യാപ്പിനെ മുകളിലോട്ട് തള്ളിയിട്ട് നമ്മുടെ കൂളൻ്റ് എക്സ്പാൻഷൻ ടാങ്കിലേക്ക് എത്തുക. അതിനുശേഷം പ്രഷർ കുറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റേഡിയേറ്ററിലെ പ്രഷർ കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, റേഡിയേറ്ററിൽ ഒരു വാക്വം ക്രിയേറ്റ് ആവും. വാക്വം ക്രിയേറ്റ് ആയിട്ട് നമ്മുടെ എക്സ്പാൻഷൻ ടാങ്കിലെ ഈ ഒരു കൂളൻ്റ് എന്ത് ചെയ്യും, തിരിച്ച് നമ്മുടെ റേഡിയേറ്ററിലേക്ക് തന്നെ പോവുകയും ചെയ്യും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ച് അങ്ങോട്ട് തന്നെ പോകുന്നുണ്ട്. ഇതാണ് ഒരു പ്രഷർ ക്യാപ്പിൽ നടക്കുന്ന അതിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഹീറ്റ് കൂടുന്ന അവസരത്തിൽ പ്രഷർ നല്ല രീതിയിൽ കൂടും. നല്ല രീതിയിൽ പ്രഷർ കൂടുമ്പോൾ ആ ഒരു കൂളൻ്റ് അല്ലെങ്കിൽ ആ ഒരു ലിക്വിഡ് കൂളൻ്റ് എന്ത് ചെയ്യും, നമ്മുടെ പ്രഷർ ക്യാപ്പിൻ്റെ സ്പ്രിങ്ങിനെ മുകളിലോട്ട് ഉയർത്തും. മുകളിലോട്ട് ഉയർത്തുന്നത് ഏകദേശം 15 PSI എത്തുമ്പോഴാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ മുകളിലോട്ട് ഉയർത്തുന്ന നമ്മുടെ കൂളൻ്റ് എന്ത് ചെയ്യും, പ്രഷർ ക്യാപ്പിൻ്റെ സൈഡിലൂടെ എങ്ങോട്ട് പോകും, നമ്മുടെ എക്സ്പാൻഷൻ ടാങ്കിലേക്ക് പോകും. അതിനുശേഷം പിന്നീട് റേഡിയേറ്റർ തണുക്കുന്ന ഒരു അവസരത്തിൽ പ്രഷർ സ്വാഭാവികമായിട്ടും കുറയും. പ്രഷർ കുറയുന്ന അവസരത്തിൽ റേഡിയേറ്ററിൽ ഒരു വാക്വം ക്രിയേറ്റ് ആവുന്ന അവസരത്തിൽ നമ്മുടെ എക്സ്പാൻഷൻ വാൽവിൻ്റെ വാക്വം വാൽവ് ഓപ്പൺ ആവുകയും അവിടെ നിന്ന് തിരിച്ച് നേരത്തെ പോയിട്ടുള്ള അതേ കൂളൻ്റ് എന്ത് ചെയ്യും, തിരിച്ച് നമ്മുടെ റേഡിയേറ്ററിലേക്ക് തന്നെ വരികയാണ് ചെയ്യുന്നത്. ഇതാണ് അവിടെ നടക്കുന്ന ഒരു പ്രൊസീജിയർ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ നോക്കാനുള്ളത്. താങ്ക് യു.